കോവയ്ക്കയും പച്ചമാങ്ങയും ചേർത്തിട്ടുള്ള കൂട്ടാനാണിന്ന്. 200 ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ ഇപ്പൊ ഇത്രയുള്ള കഷ്ണമാണ് എടുത്തേക്കണേ. ഇതും നീളത്തിൽ തന്നെ നുറുക്കാം. കോവയ്ക്ക ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് നടുമുറിക്കാം. അപ്പോൾ പാകം വലിപ്പാവും. ഇപ്പോൾ രണ്ടും നുറുക്കിയിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി നീളത്തിൽ നുറുക്കിയതാണ്. പച്ചമണം മാറണം. ഇനി വെളുത്തുള്ളി നുറുക്കിയതും കൂടി ചേർക്കാം. 6 അല്ലിയുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ. അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതും നടുകീറിയിട്ടാണ് ഇട്ടേക്കണേ. 2 തണ്ട് കറിവേപ്പില, ഒരു 15 ഉള്ളി നുറുക്കിയതും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം ചേർത്തിട്ട് വഴറ്റാം. ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇളക്കാം. പച്ചമുളകിന് നല്ല എരിവുണ്ടെങ്കിൽ മുളക് പൊടി അതിനനുസരിച്ച് കുറയ്ക്കാം. ഇനി നാളികേരത്തിന്റെ 2ാം പാൽ ഒഴിക്കാം. ചെറിയൊരു നാളികേരം എടുത്തിട്ടുണ്ട്. അതിന്റെ 2ാം പാലാണിത്. ഇത് നല്ലോണം തിളയ്ക്കണം. ഇപ്പൊ തിളച്ചിട്ടുണ്ട്. ഇനി കോവയ്ക്ക ചേർക്കാം. ഒപ്പം തന്നെ മാങ്ങാ കഷ്ണങ്ങളും ചേർക്കാം. പാകത്തിന് ഉപ്പ് നല്ലോണം ഇളക്കിയിട്ട് അടച്ചു വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം. ഇപ്പൊ 5 മിനിറ്റ് ആയിട്ടുണ്ട്. 2ാം പാലിലാണ് കഷ്ണം ഇങ്ങനെ വേവേണ്ടത്. ഇപ്പൊ പാകത്തിന് വെന്തു. ഇനി 1ാം പാൽ ഒഴിക്കാം. ഒരു തിള വന്നാൽ മാറ്റാം. ഇതെല്ലാം അടുത്തിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 4 ഉള്ളി നുറുക്കിയത്, 4 ചുവന്ന മുളക് കഷ്ണാക്കിയത്, 2 തണ്ട് കറിവേപ്പില. കൂട്ടാനിലേക്ക് വറുത്തിട്ടത് ഒഴിക്കാം. നാടൻ സ്വാദിലുള്ള കറിയാണ്.